ഹലോ ഹായ്, വെൽക്കം ടു ലുട്ടൂസ് ചാനൽ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലില് ഒരു ക്രിസ്പി കോൺ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ക്രിസ്പി കോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചോളം ഇതേപോലെ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള ചോളമാണ്. ഇപ്പൊ ഞാൻ നല്ലതുപോലെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി എടുത്തു വെച്ചിരിക്കുന്ന ചോളം ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ ചോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരടവിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ സ്വീറ്റ് കോണിന്റെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ സ്വീറ്റ് കോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 മുതൽ 3 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ വെന്ത് കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചോളാണെങ്കിൽ കുറച്ചുകൂടെ വേവ് ഉണ്ടാവും കേട്ടോ. അപ്പൊ കുറച്ച് ക്ഷമിക്കണേ, ഒരു 5 മിനിറ്റ് മുതൽ 6 മിനിറ്റ് വരെ നോക്കുക. ഹാഫ് വേവ് ആയാൽ മതി. അതിനുശേഷം നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പൊ നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ നമ്മുടെ ചോളം നല്ലതുപോലെ ആറിയിട്ടുണ്ട്, അതായത് വെള്ളമൊക്കെ ഒന്ന് വടിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ വേവിച്ച ഈ ചോളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് തന്നെ 1/2 സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. പിന്നെ ഒരു 1 സ്പൂൺ അളവില് ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 മുതൽ 3 സ്പൂൺ വരെ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. ആദ്യം കോൺഫ്ലവർ, അതിനുശേഷം വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ 3 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഞാനിവിടെ 1/2 സ്പൂൺ മുളക് പൊടിയാണ്, നല്ല പൊടിയാണ്, അതുകൊണ്ട് തന്നെ 1/2 സ്പൂണാണ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് പൊടിയായിട്ട് പാടില്ല, പൗഡർ പൗഡർ ആയിട്ട് കാണാൻ പാടില്ല. നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടണം. അതിൽ ചെറുതായിട്ട് വെള്ളം ഉണ്ടാവും. ഇപ്പൊ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ആ വെള്ളത്തിൽ തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡ്രൈ ആയിട്ട്, അതല്ലെങ്കിൽ പൊടി പൊടിയായിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് 2 സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ ഞാൻ ആ ലാസ്റ്റ് 2 സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊടി പൊടി പോലെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ പൊടി പൊടി പോലെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ 1 സ്പൂൺ മാത്രം വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ ഈ പരുവത്തിലാണ് ഉണ്ടാവുക കേട്ടോ. നമുക്ക് ഇനി ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് ആ എണ്ണ ഒരുവിധം നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇപ്പൊ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ബാച്ചസ് ആയിട്ടാണ് വറുത്തെടുക്കേണ്ടത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നോക്കാം കേട്ടോ. ഇപ്പൊ ഇങ്ങനെ പൊരിയുന്ന പരുവമാണ്. നമ്മളിത് നല്ലതുപോലെ അടച്ചിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, കാരണം പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം അടച്ചിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷിക്കണം കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ പൊട്ട് തെറിക്കുന്നുണ്ട്. അപ്പൊ മൂടിയിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്താൽ മതി. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പൊ നമുക്കിത് വറുത്തു പോരാ. ഇപ്പൊ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കൂ, നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണേ, ചെറുതായിട്ട് വെള്ളം തട്ടിയാൽ പോലും ഒന്ന് തെറിക്കുന്നുണ്ട്. അപ്പൊ മൂടി ഇട്ട് വെച്ചിട്ട് വേണം നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്ക് ഇതിനി എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. അതിനായിട്ട് ഒരു പാൻ, ഒരു പാത്രം എടുത്തിട്ട് ഈ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോൺ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ആഡ് ചെയ്യാൻ പോണ്. 1/2 സ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഞാൻ 1/2 സ്പൂൺ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1/2 സ്പൂൺ അളവില് ജീരകപ്പൊടി. ചാറ്റ് മസാല ആഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഈ സമയത്ത് ചാറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ ചാറ്റ് മസാല ആഡ് ചെയ്യുന്നില്ല, പകരം ഞാൻ ലെമൺ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചാറ്റ് മസാല ആഡ് ചെയ്തതിന് ശേഷം ലെമൺ, ഒരു 1/2 മുറി ലെമൺ, നല്ല ജ്യൂസ് ഉള്ള ലെമൺ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ കുറച്ച് സവാള കേട്ടോ, ഒരു ചെറുതായിട്ടൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കൊത്തമല്ലി ഇല, ചെറുതായിട്ട് പൊടി പൊടിയായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പും എരിവും ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കണേ. കുറവുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ എരിവും പുളിപ്പും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ നമ്മുടെ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ഭംഗിക്കും അതേപോലെ തന്നെ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോസ് ഒഴിക്കാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻസിലൂടെ പറയാൻ മറക്കരുത്. താങ്ക് യു.